ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളൊരു വെക്കേഷനൊക്കെ പോകാൻ തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയ കുറച്ച് റെസിപ്പീസും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ പരിപാടി പാക്കിംഗ് ആണ്. ഡ്രസ്സുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യുക എന്നുള്ളത് ഏറ്റവും സമയമെടുക്കുന്നതും അതിനാണല്ലോ. അപ്പോൾ ഞാൻ ഓരോ ദിവസവും എന്താണ് ഇടുന്നത് എന്നൊന്ന് പ്ലാൻ ചെയ്ത് അത് ഇതുപോലെ റോൾ ചെയ്ത് വെക്കും. ഞങ്ങളുടെ ഡ്രസ്സും അതുപോലെ മക്കൾസിൻ്റെ ഡ്രസ്സും അങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം അങ്ങനെ വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളൊരു 4-5 ദിവസത്തേക്കൊക്കെ പാക്ക് ചെയ്ത് നമ്മളങ്ങനെ ഒരു പ്ലാൻ ഇല്ലാതെ പാക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂസിങ് ആയിരിക്കും. അതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് പാക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് സ്പേസ് സേവ് ചെയ്യാനും പറ്റും. ഏറ്റവും കോമ്പാക്റ്റ് ആയിട്ട് നമുക്ക് സാധനങ്ങൾ വെക്കാൻ പറ്റുന്നത് ഇങ്ങനെ റോൾ ചെയ്ത് പാക്ക് ചെയ്യുമ്പോഴെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അപ്പം നമ്മൾ ചില ദിവസങ്ങളിലല്ലേ ഏകദേശം ഒരേപോലത്തെ കളേഴ്സ് അല്ലെങ്കിൽ ഒരു കോംപ്ലിമെൻറ്റിങ് കളേഴ്സ് അങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് മനസ്സിൽ കണ്ട് ആ ഒരു രീതിയിലാണ് കേട്ടോ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെക്കുന്നത്. അതുപോലെ നമ്മൾ ഹാറ്റ്സ് ഒക്കെ പാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലും അതുപോലെ പുറത്തും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഡ്രസ്സൊക്കെ വെക്കുവാണെങ്കിൽ അതിൻ്റെ ഷേപ്പൊന്നും ഒട്ടും മാറാതെ ഇരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് അതനുസരിച്ച് പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഡ്രസ്സും ഇതുപോലെ ഇങ്ങനെ റോൾ ചെയ്ത് ബോട്ടം ടോപ്പ് അങ്ങനെ റോൾ ചെയ്തിട്ടാണ് കേട്ടോ. അതുപോലെ ഇതൊക്കെ സ്വിം വെയറാണ്. അപ്പം ഞാനതൊരു സിപ്പ് ലോക്കിലിട്ടിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ആ ഒരു ഡേ നമുക്ക് ആ ഡ്രസ്സ് അങ്ങ് എക്സ്ട്രാ എടുത്താൽ മതി. അപ്പം നമ്മൾ ചെറുതായിട്ടൊന്നും പ്ലാൻ ചെയ്യൂലോ എന്താണെങ്കിലും ഓരോ ദിവസം എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പം നമ്മൾ ഡ്രസ്സുകളും അതനുസരിച്ചൊന്ന് പ്ലാൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള ആ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഞാൻ മക്കൾസിൻ്റെ നമ്മുടെ അങ്ങനെ ഓരോരുത്തരുടെ സെപ്പറേറ്റ് ആയിട്ട് അതുപോലെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട ഡ്രസ്സ് എന്താണ്? മിക്കവാറും ഇപ്പം ഞങ്ങൾ നൈറ്റാണ് അവിടെ എത്തുന്നത്. അപ്പം നമുക്ക് വേണ്ടത് വീട്ടിലിടാനുള്ളൊരു ഡ്രസ്സാണ്. അത് ഏറ്റവും മേലെ വരുന്ന പോലെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നു, നമ്മുടെ ഡ്രസ്സ് എടുക്കുന്നു, കഴിഞ്ഞു. അല്ലെങ്കിൽ നമ്മളിത് മുഴുവൻ നമ്മൾ തപ്പി നടക്കേണ്ടി വരും അല്ലേ എന്താണ് ഇടാനുള്ളതെന്ന്. അപ്പോൾ എപ്പോഴും ഒന്ന് ചെറുതായി പ്ലാൻ ചെയ്തിട്ട് പാക്കിംഗ് ഒക്കെ ചെയ്താൽ നമുക്ക് തന്നെ നല്ല ഹെൽപ്ഫുൾ ആയിരിക്കും. ഞാൻ ഷീനിൽ നിന്ന് മേടിച്ച ഒന്ന് രണ്ട് ഡ്രസ്സ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെക്കേഷനൊക്കെ പോകുമ്പോൾ കാഷ്വൽ ഡ്രസ്സസിന് നല്ലൊരു ഓപ്ഷൻ ഷീൻ തന്നെയാണ്, വളരെ ഒരു റീസണബിൾ പ്രൈസിൽ. ഇതൊരു പിങ്ക് ഒരു കോട്ടൺ ഡ്രസ്സാണ്. ഇതിനൊരു 20-something ആയിരുന്നു. ആ ഒരു റേഞ്ചിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ഒരു വൈറ്റ് ഡ്രസ്സ് മേടിച്ചു, ഇതും കോട്ടൺ ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഈ ഒരു കാഷ്വൽ ഡ്രസ്സിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻ വളരെ റീസണബിൾ പ്രൈസിൽ ഷീനിലുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ മെയിനായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ട്രിപ്പൊക്കെ പോകുമ്പോൾ അധികം ഷീനിൽ നിന്ന് വാങ്ങും കേട്ടോ. പിന്നെ കുറച്ച് ഇയറിങ്സ് ഒക്കെ മേടിച്ചു, ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റഡ്സും ചെറിയ ഡ്രോപ്പ് ഇയറിങ്സും ഒക്കെ. ഇതൊക്കെ ഒരു $3 ആ ഒരു $3-4 അതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് കേട്ടോ. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട് നമുക്ക് ഡെയിലി വെയറിന് പറ്റിയ നല്ല നല്ല ഇയറിങ്സ് ഉണ്ട്. പിന്നെ ഈ ഒരു ഇയറിങ്സ് കണ്ടോ, ഇതൊരു 3-4 ഇയറിങ് പോലെയല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പം അങ്ങനെ കുറച്ചെണ്ണം മേടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ മുടി കളർ ചെയ്യാൻ പോയി. ഇത് സെയിം ഡേ അല്ല കേട്ടോ, ഇത് ഫ്യൂ ഡേയ്സ് മുന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് പെർമനൻറ്റ് ഹെയർ കളറാണെന്ന് വെച്ചാൽ നമ്മൾ മുടി വളരുന്നതനുസരിച്ചിട്ടാണ് ആ കളറ് പോകത്തുള്ളൂ. അപ്പം ഞാനൊരു 1.5 വർഷം മുന്നെയാണ് എൻ്റെ കളർ ചെയ്തത് ആദ്യമായിട്ട്. അപ്പോൾ അതിപ്പോൾ ഓൾമോസ്റ്റ് പോയി തീർന്നു. അപ്പം എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടു ഹെയർ കളർ ചെയ്തിട്ട്, അപ്പോൾ വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ ബ്ലീച്ച് ചെയ്തിട്ടാണ് കളർ ചെയ്തത്, കാരണം ഞാൻ അതിന് മുന്നേ ഹെന്ന ചെയ്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഹെന്ന ഇട്ടതാണ്. അപ്പോൾ അവർ പറഞ്ഞ് അങ്ങനെ ഹെന്നയുടേതുള്ളത് കൊണ്ട് ബ്ലീച്ച് ചെയ്യാതെ ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷെ ഇപ്രാവശ്യം വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പുള്ളിക്കാർ പറഞ്ഞു നമ്മൾ വിചാരിക്കുന്ന ഒരു കളറ് ബ്ലീച്ചില്ലാതെ തന്നെ കിട്ടും എന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ ബ്ലീച്ചില്ലാതെയാണ് ചെയ്തത്. അപ്പോൾ ബ്ലീച്ചില്ലാതെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒട്ടും തന്നെ നമ്മുടെ മുടി ഒരു ഡ്രൈ ആൻഡ് ഫ്രിസി ആവുന്നതായിട്ട് തോന്നത്തില്ല. ബ്ലീച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു ഫ്യൂ വീക്സ് എടുത്തു നമ്മൾ നന്നായി കെയർ ചെയ്ത് നന്നായി കണ്ടീഷനൊക്കെ ചെയ്തിട്ടാണ് നമ്മുടെ മുടിയുടെ ഒരു പഴയ ടെക്സ്റ്റിലോട്ട് അത് വരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ബ്ലീച്ച് ചെയ്യാതെ ചെയ്തുകൊണ്ട് എനിക്കങ്ങനെ കാര്യമായിട്ടൊരു ഡ്രൈനെസ്സും ഒന്നും തോന്നിയില്ല. നമ്മൾ ഈ ഹെയർ കളർ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ് മുടീനെ അത് ഡ്രൈ ആക്കുമോ മുടി നശിപ്പിക്കുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ നിങ്ങൾ നല്ല പാർലറിൽ പോയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ അവരോട് ചോദിക്കുക യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഏതാണെന്ന് ചോദിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ നോക്കുക അതിൻ്റെ റിവ്യൂസും അത് എത്ര നല്ലതാണ് എന്നൊക്കെ. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഹെയർ കളർ ചെയ്തിട്ട് അങ്ങനെ മുടിക്ക് പ്രത്യേകിച്ചൊരു ഡാമേജോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഹെയർ ഫോളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാൻ നേരിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ നല്ല പ്രൊഡക്ട്സ് ആണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തുക. നല്ല പാർലേഴ്സിൽ പോവുക, നമുക്കറിയാലോ നമ്മുടെ ഫ്രണ്ട്സും ആരെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് പരിചയമുള്ള സ്ഥലത്ത് പോകുന്നതായിരിക്കും നല്ലത്. ഇതാണ് എൻ്റെ ഒരു ഹെയർ കളറ്. ഇതൊരു മഹാഗണി ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് ബാലിയാഷ് എന്നാണ് കേട്ടോ ഈ ഒരു ഹെയർ കളർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഹൈലൈറ്റ്സും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ഇത് കുറച്ചും കൂടി ഒരു ഫ്ലോലെസ്, എന്താ പറയുക, മോർ ബ്ലെൻഡഡ് അങ്ങനത്തെ ഒരു ലുക്കാണ്. അപ്പോൾ ഇപ്പോൾ പൊതുവെ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു ബാലിയാഷാണ്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി, ഏതാണ്ട് ഞാൻ വിചാരിച്ച പോലത്തെ ഒരു കളറായിരുന്നു. അപ്പോൾ അതാണ് എൻ്റെ ഹെയർ കളറിങ് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. നമുക്കിനി നമ്മുടെ പ്രിപ്പറേഷൻസിലൂടെ തിരിച്ചു വരാം. അപ്പം ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ആക്ച്വലി കെയ്ൻസിലോട്ടാണ്
കേട്ടോ. ഞാൻ പോയി തിരിച്ചു വന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. നമ്മളൊരു വെനസ്ഡേ പോയി, മൺഡേ തിരിച്ചു വന്നു. ഇത് ട്യൂസ്ഡേ ഈവനിങ് ആണ്. ഞാൻ മക്കൾസിന് വേണ്ടിയിട്ട് കുറച്ച് കോണില്ലേ, അതൊന്ന് സ്റ്റീം ചെയ്തിട്ട് ഇച്ചിരി ഉപ്പും മുളകും ലെമണും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അവർക്ക്, ഞങ്ങൾക്കും ഇഷ്ടമാണ്. നമ്മൾ ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എല്ലായിടത്തും കോമൺ ആയി കാണുന്ന ഒരു സംഭവമായിരുന്നു. ഇവിടെ നിന്ന് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോൺ മേടിച്ചിട്ട് ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഇത് അത്യാവശ്യം ഫില്ലിങ്ങും ആണ്, പിന്നെ നല്ലതുമാണല്ലോ. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് നാളത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ ഒരു സ്നാക്ക് എന്ന് പറയുന്നത് നെയ്യപ്പമാണ്. ഈ എൻ്റെ ഒരു ചാനൽ ഫോളോ ചെയ്യുന്നവർക്കറിയാം, ഞങ്ങളുടെ ഒരു നെയ്യപ്പം അഡിക്ഷൻ. ഞാൻ എവിടെ പോയാലും ഉണ്ടാക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ എന്നെക്കാളും മക്കൾസിനും അനീഷിനൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ വറക്കുകയാണ്. ഇതില്ലേ നമ്മൾ ഈ സ്റ്റീമർ ചെയ്യുന്ന ഈ ഒരു സാധനത്തിന് എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് നല്ലതാണ് കേട്ടോ, നമുക്ക് ഏത് പാത്രത്തിൻ്റെയും സൈസിനനുസരിച്ച് അത് വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യാം. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ സ്റ്റീമറിൽ വെച്ചിട്ടാണ് കോൺ കുക്ക് ചെയ്യുന്നത്. ഇതൊരു വിസിലടിച്ചാൽ ഇത് കറക്റ്റ് കുക്കായിട്ട് വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ലോഡ് തുണി കഴുകി ഉണക്കിയെടുത്തു. കാരണം നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പം എന്താണെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ കഴുകാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പെൻഡിങ്ങിലുള്ളതെല്ലാം ഞാൻ കഴുകി ഡ്രൈ ആക്കിയെടുത്തു. ഈ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ വീണ്ടും കാണിക്കുന്നില്ല. ഞാൻ ഒരുപാട് നേരം പുളിക്കാൻ വെക്കാറില്ല. ബേക്കിംഗ് പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു 10-15 മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമുള്ളൂ. അതുപോലെ ഞാൻ അരി പച്ചരി വെള്ളത്തിലിട്ട് പൊടിച്ച് അതിലോട്ട് പാനി ചേർത്തിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ആദ്യം ഞാൻ ശർക്കര പാനിയിൽ അരച്ചെടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പൊടിച്ചിട്ട് അതിലോട്ട് ആഡ് ചെയ്യുന്നതാണ് കുറച്ചുകൂടി എളുപ്പം കേട്ടോ. പിന്നെ കുറച്ച് എള്ളും തേങ്ങാക്കൊത്തും ഏലക്കപ്പൊടിയും ജീരകം, ഇത്രയേ ഉള്ളൂ സംഭവം. നെയ്യപ്പം വളരെ സിമ്പിളാണ്, ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്നാക്കും ആണ്. അപ്പം ഞാൻ നെയ്യപ്പം ചുട്ടുകൊണ്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോഴത്തേക്കും നമ്മുടെ കോണൊക്കെ റെഡിയായി. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് ലെമണിൽ അതിങ്ങനെ മുക്കിയിട്ട് അത് ഈ കോണിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കും. ഇച്ചിരി സ്പൈസിയാണ്, പക്ഷെ എന്നാലും മക്കൾസിന് അത് ഇവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് സ്പൈസ് വരുമ്പോൾ അവർക്കൊരു പ്രശ്നമല്ലല്ലോ. മക്കൾസിന് ഇനിയൊരു 2 weeks വെക്കേഷനാണ്. ഇവർക്ക് ഓരോ ടേം കഴിയുമ്പോഴും 2 weeks ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ഇവർക്ക് ഏപ്രിൽ ആ ഒരു ഈസ്റ്ററിൻ്റെ സമയത്ത് 2 weeks ഉണ്ടായിരുന്നു, പിന്നെ ജൂണിലുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ സെപ്റ്റംബറിൽ. ഇനി ഡിസംബർ ഒരു മിഡോടുകൂടി ഇവർക്ക് സമ്മർ വെക്കേഷനാണ്. പിന്നെ സ്കൂൾ റീഓപ്പൺ ചെയ്യുന്നത് ജാൻ എൻഡ് അല്ലെങ്കിൽ ഫെബ് ബിഗിനിങ്. അപ്പോൾ ഒരു 1.5 മാസം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇവരുടെ ഇവിടുത്തെ ഒരു വെക്കേഷൻ എന്ന് പറയുന്നത്. ഞാനതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒരു ചായയൊക്കെ എടുത്തു. നമുക്ക് എന്തുണ്ടെങ്കിലും ചായ ഒന്നും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ പണികളുടെ ഇടയ്ക്ക് കൂടെ കുറച്ച് ചായയും കൂടി എടുത്താണ് ചായ എടുക്കുന്ന കൂടെ പതുക്കെ നെയ്യപ്പം ഉണ്ടാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. ഈ ഒരു ചീനിച്ചിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം ആദ്യം ഇതിലൊന്ന് നെയ്യപ്പം ഒഴിച്ചിട്ട് പിന്നെ പാനിലോട്ട് മാറ്റുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റാണ്, നല്ലൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടും. ഞാൻ ഇതിനു മുന്നേ പാനിൽ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ, വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടും. എന്നാലും ഇതും കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല സൗന്ദര്യമുള്ള നെയ്യപ്പം കിട്ടുമല്ലോ. അതുകൊണ്ട് പാനിലും ചീനിച്ചട്ടിയിലുമായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ഈ ചീനിച്ചട്ടിയിലോട്ട് മാവൊഴിക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് കുക്കായി കഴിഞ്ഞിട്ട് വേണം പാനിലോട്ട് മാറ്റാനായിട്ട്. പെട്ടെന്ന് മാറ്റിയാൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വട്ടത്തിലുള്ള നല്ല നെയ്യപ്പം കിട്ടും. എനിക്ക് നല്ല ഇഷ്ടമായി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ പണികളും നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ബീഫ് ഇങ്ങനെ ഡ്രൈ ആക്കി കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജിൻഡൂര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബീഫാണ് കേട്ടോ, അൽഡീന്ന് എപ്പോഴും മേടിക്കുന്നത്. നമ്മുടെ ഒരു ബീഫിനോട് അത്യാവശ്യം മാച്ച് ചെയ്യുന്ന ഏറ്റവും റീസണബിൾ പ്രൈസിന് കിട്ടുന്നത് ഈ ഒരു ജിൻഡൂരയാണ്. അപ്പോൾ അനീഷ് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കിച്ചനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നു. ഞങ്ങളിങ്ങനെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ 5-6 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് കൊണ്ടുപോകുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതും കഴിയുന്നത്ര ഒഴിവാക്കാം. പിന്നെ നമ്മൾ എന്താണെങ്കിലും ലഞ്ചൊക്കെ പുറത്തുനിന്നായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകുകയാണെങ്കിൽ നമുക്ക് ഡിന്നറെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് അല്ലേ ചോറൊക്കെ ആയിട്ട് ചോറും കറികളൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. ഞങ്ങളെപ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ നമുക്ക് പറ്റുന്ന പോലെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് മീനില്ലേ, മീനിൻ്റെ ആ ഒരു അരപ്പ് റെഡിയാക്കി കൊണ്ടുപോകാമെന്ന് ഓർത്തു. അപ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ച് ഉലുവയിട്ടു, ഉള്ളിയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി, ഇത് നന്നായിട്ട് വഴറ്റി എന്നിട്ട് ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. എന്നിട്ട് ഇങ്ങനെയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കിനി സാൽമണോ മറ്റോ മേടിച്ചിട്ട് ജസ്റ്റ് ഇതിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി, നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഡ്രൈ ആയിട്ടാണല്ലോ ഇത്, അതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകുമ്പോൾ ലീക്ക് ആവുമോ അങ്ങനത്തെ ഒന്നും ടെൻഷനും വേണ്ട. ഞാൻ ഇതിലോട്ട് 2 കുടംപുളിയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഫിഷ് കറിക്കുള്ള ഗ്രേവി റെഡിയായിട്ടുണ്ട്. ഇനി ഈ ബീഫും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ബീഫ് നന്നായിട്ട് കഴുകി വാരി എടുത്താണ് കേട്ടോ. ഇതിൻ്റെ വെള്ളം നന്നായി പോകുന്ന പോലെ നമ്മൾ കഴുകി വാരി എടുക്കണം. എന്നിട്ട് അതിലോട്ട് 1 കഷ്ണം ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു 3-4 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾ,
പാകത്തിന് ഉപ്പ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇവിടുത്തെ ബീഫ് പെട്ടെന്ന് കുക്കാവും, അപ്പോൾ ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഒരു 70-80% കുക്കാവും. പിന്നെ നമ്മൾ വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുക്ക് ചെയ്യുമ്പോൾ ബാക്കി കുക്കായിക്കോളും. ഒരു വിസിൽ അടിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടു, ഇതിൽ ഇത്രയും വെള്ളമുണ്ട്, നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ലെങ്കിൽ തന്നെയും ബീഫിൽ നിന്ന് ഇഷ്ടം പോലെ വെള്ളം വരും. ഇനി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യുമ്പം എപ്പോഴും ഇതുപോലെ വെള്ളം വറ്റിച്ചെടുക്കുക. നമ്മൾ ഒരിക്കലും വെള്ളം ഊറ്റിക്കളയരുത്, അതിൻ്റെ ആ ടേസ്റ്റ് പോവും. ഇത് കണ്ടോ, ഇതുപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരു സിപ്പ് ലോക്ക് ബാഗിലിട്ടിട്ട് ഫ്രീസ് ചെയ്യും. എന്നിട്ട് നമ്മൾ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെ കേടാവത്തൊന്നുമില്ല. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി ഇത് നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കുറച്ച് ഉള്ളിലേക്ക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നമുക്കൊരു 2-3 ദിവസം ഇത് ഒരു കുഴപ്പമില്ലാതെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അതുപോലെ ഫ്രീസ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിലും ഇത് ഡ്രൈ ആയിട്ടാണ് നമ്മൾ ഫ്രീസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് അങ്ങനെ അധികം വെള്ളം വരുമോ അങ്ങനെയൊന്നുമില്ല. ഇത് കൊണ്ടുപോകാൻ നേരം ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒരു 3-4 കിച്ചൺ ടിഷ്യൂവിൽ നന്നായി റാപ്പ് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഒന്നുകൂടെ പാക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോയത്. ഒരു പ്രശ്നം ഉണ്ടായില്ല. ഈ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് അങ്ങനെ വലിയ ടെൻഷൻ്റെ ആവശ്യമില്ല, അങ്ങനെ വലിയ ലീക്കാവാനും ഒന്നും ചാൻസ് ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ തലേദിവസം ചെയ്തു വെച്ച കാര്യങ്ങൾ. ഇത് നമ്മൾ യാത്ര പോകുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലീവായിരുന്നു, അപ്പോൾ കിച്ചണൊക്കെ ഒരുവിധം നല്ല അലങ്കോലമായി കിടക്കുകയായിരുന്നു. നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്ക് എല്ലാം കൂടെ ചെയ്ത് തീർക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പം അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യും, പിന്നെ ബാക്കിയൊക്കെ നെക്സ്റ്റ് ഡേ ചെയ്യാമെന്ന് വിചാരിക്കൂലേ. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് എക്സോസ്റ്റ് ആവുന്നതിലും കാര്യമില്ലല്ലോ. ഇന്നലെ കിടക്കാനും നല്ല ലേറ്റായി, എനിക്ക് തോന്നുന്നു 11:30 ഒരു ഓൾമോസ്റ്റ് 12 ആയി ഇന്നലെ കിടന്നപ്പോൾ. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ തുടങ്ങി അപ്പം അത് ഫിനിഷ് ചെയ്യാതെ പിന്നെ കിടക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ നമ്മൾ ആ ലാസ്റ്റ് ഡേയിലോട്ട് എല്ലാം വെക്കുന്നതിലും നല്ലത് തലേന്ന് തന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നതാണല്ലോ. അപ്പം അങ്ങനെ എല്ലാം കൂടി ആയി, മൊത്തം ഒരു തിരക്കായി കേട്ടോ. അപ്പോൾ കിച്ചണൊന്നും അങ്ങനെ ഇന്നലെ നന്നായി ക്ലീൻ ചെയ്തില്ല, ഒരു ഒപ്പിക്കൽ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഒരുവിധം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്നില്ല, അതുപോലെ മക്കൾസിനെയും സ്കൂളിൽ വിടുന്നില്ല. അവർക്ക് ചെറിയൊരു ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ട്രാവൽ ചെയ്യുന്ന ദിവസമാണല്ലോ, നമ്മൾക്കൊരു 4:30 ഒക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണം. ഒരു 8 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അവരുടെ ക്ലാസ്സിൽ പോയാൽ പിന്നെ അവർ വരുമ്പോൾ 3:30 ഒക്കെ ആവും. പിന്നെ അവർക്കാണെങ്കിലും ഇങ്ങനെ വെക്കേഷനൊക്കെ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇന്ന് പോകണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇറ്റ്സ് ഓക്കെ എന്ന് ഓർത്തിട്ട് അവരൊന്നും പോയില്ല കേട്ടോ. സാധാരണ ഇങ്ങനെ അവധിയുള്ള ദിവസങ്ങളിൽ നല്ല താമസിച്ചാണ് എണീക്കുക കേട്ടോ. നമ്മളൊരു 9 ആകുമ്പോൾ അവരെ വിളിച്ച് പിന്നെ കുറച്ച് നേരം കൂടെ കടന്നു ഒരു 9:30 ഒന്നും കഴിയാതെ എണീക്കത്തേയില്ല. ഉറക്കം തെളിഞ്ഞാണെങ്കിലും ചുമ്മാ ഇങ്ങനെ കിടക്കാൻ അവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇന്നീ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ എണീറ്റപ്പോൾ തന്നെ ഒരു 7:30 ആയപ്പോൾ തന്നെ അവരെ എണീറ്റ് ഇപ്പം ഇങ്ങനെ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. അപ്പം ഞാൻ പിന്നെ കുറച്ച് വെജ്ജീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നിപ്പം 4-5 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ചീത്തയായി പോകത്തില്ലേ. അപ്പം ഇത് കുറച്ച് ടൊമാറ്റോ ആണ്, കുഞ്ഞതാണ്. അപ്പം ഞാനിതിങ്ങനെ കഴുകിയിട്ട് ഡ്രൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഫ്രീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരു കുഴപ്പമില്ല, നമുക്ക് ഈ പറയും പോലെ ടൊമാറ്റോ ഒക്കെ നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ ഒരു പ്രശ്നമില്ലാത്ത വെജ്ജീസാണ്. ഇനിയിപ്പോൾ കുറച്ച് പാക്കിംഗ് ഒക്കെ ചെയ്യണം. അപ്പോൾ ഇന്നലെ നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ ഇത് നമ്മൾ തണുത്തിട്ട് വേണം നമ്മൾ എപ്പോഴും പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു സിപ്പ് ലോക്ക് ബാഗിൽ കുറച്ചധികം ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടാണ് പാക്ക് ചെയ്യുന്നത്. നെയ്യപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എന്നാലും നമ്മൾ എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, നല്ല ഓയിലിയാണ് ഈ നെയ്യപ്പം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ 2-3 സിപ്പ് ലോക്ക് ബാഗിലായിട്ട് കുറേ നെയ്യപ്പം പാക്ക് ചെയ്തു. ഇതൊരു 3-4 ദിവസമൊക്കെ കേടുകൂടാതെ പുറത്ത് തന്നെ ഇരുന്നോളും. പിന്നെ കുറച്ച് വാം വെതർ ആണെങ്കിൽ ചിലപ്പം കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, എന്നിട്ട് നമ്മൾ കഴിക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് മൈക്രോവേവ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു കുറച്ച് ഒരു 1/2 hour പുറത്ത് വെക്കുമ്പോൾ അതിൻ്റെ തണുപ്പ് മാറിയിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊന്ന് പുറത്ത് പോയായിരുന്നു കുറച്ച് ചില്ലറ ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് കുളിക്കാമെന്ന്. കാരണം ഇനിയുള്ള 5-6 ദിവസം നമ്മുടെ ഹെയർ കെയറും നമ്മൾ കെയർ ചെയ്യുന്നതും ഒക്കെ നമ്മളങ്ങനെ അങ്ങ് ഇഗ്നോർ ചെയ്യുന്നൊരു സമയമായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും നന്നായിട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുടി കളർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രിറ്റി മച്ച് ഞാൻ എൻ്റെ സെയിം റൂട്ടീൻ തന്നെയാണ് കേട്ടോ. ഞാൻ നന്നായിട്ട് ഓയിൽ മസാജ് ചെയ്ത് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന ഷാംപൂ തന്നെയാണ്. കളർ കെയർ ഷാംപൂസൊക്കെ ഉണ്ട്, അത് റെക്കമെൻഡ് ആണ്. ബട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും തോന്നിയിട്ടില്ല. നമ്മുടെ ഹെയർ കളർ അങ്ങനെ ഒട്ടും എൻ്റെ ഒട്ടും ഫെയ്ഡായിട്ടില്ലായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാനങ്ങനെ അതിനുവേണ്ടി എൻ്റെ ഷാംപൂ മാറ്റുന്നില്ല എന്ന് വിചാരിച്ചു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹെയർ ഓയിലിങ്ങൊക്കെ ചെയ്തിട്ട് ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. കിച്ചനും സിങ്കും ഒക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, ഒരു ഡീപ്പ് ക്ലീനിങ്. എന്താണെങ്കിലും നമ്മൾ കുറച്ച് ദിവസം മാറി നിൽക്കുമല്ലോ, അപ്പോൾ എല്ലാം നല്ല ക്ലീൻ ആക്കി ഇട്ടാൽ അതെല്ലാം നല്ല ഡ്രൈ ആൻഡ് ക്ലീൻ ആയിട്ട് അങ്ങനെ ഇരുന്നോളുമല്ലോ. ഇപ്പോൾ പറയുമ്പോൾ കിച്ചൺ അതുപോലെ വാഷ്റൂം ഇതെല്ലാം എപ്പോഴും എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് മസ്റ്റായിട്ടും ക്ലീൻ ചെയ്തിടാൻ മാക്സിമം ട്രൈ ചെയ്യൂ കേട്ടോ. നമ്മളൊരു ലോങ് ട്രാവലൊക്കെ കഴിഞ്ഞ് ടയേർഡായി നല്ലൊരു ക്ലീൻ ഹോമിലോട്ട് വന്ന് കയറുമ്പോഴല്ലേ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അതുകൊണ്ട് അതങ്ങനെ മാക്സിമം ഞാൻ കോംപ്രമൈസ് ചെയ്യാത്തൊരു കാര്യമാണ്. അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ കഴിയുന്നത്ര ഒന്ന് ക്ലിയറാക്കി ഇടും. എന്നാലും നമ്മൾ ഈ യാത്ര പോകുമ്പോൾ ഉള്ളൊരു തിരക്ക് കൊണ്ട് അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ചെയ്ത് തീർക്കാൻ മിക്കപ്പോഴും പറ്റാറില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കുളിച്ച് ഫ്രഷായി വന്നു. നേരത്തെ കുളിച്ച തലമുടിയൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്, പിന്നെ ഗ്യാസ് സ്റ്റവ് ഒന്നും ഇന്നലെ തൊട്ടേ ക്ലീൻ ചെയ്തിട്ടില്ല. നമ്മൾ നെയ്യപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ വീഴുമല്ലോ, അപ്പോൾ അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഇട്ടു. അപ്പോൾ ഞാൻ ഈ ഓൾ പർപ്പസ് ക്ലീനർ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് പോയിട്ട് കുളിച്ച് വന്നിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് പിന്നെ ഒന്നും കൂടെ അടിച്ച് അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഇത് നല്ല ഒരു സാൻഡ്വിച്ചാണ്, കോൾഡ് സാൻഡ്വിച്ചാണ്. ഞാൻ ഒരു സിമിലർ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമുക്ക് ഫുഡ് കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ. അപ്പോൾ ഇത് ചിക്കൻ സാൻഡ്വിച്ചാണ്. ചിക്കൻ ജസ്റ്റ് ഉപ്പും പെപ്പറും ചേർത്ത് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കും, അതാണ് എളുപ്പം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. ഞാൻ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ കുറച്ച് ഒനിയൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് മയണൈസ് ആണ് ആഡ് ചെയ്യുന്നത്, കുറച്ചധികം മയണൈസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പെപ്പർ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് കേട്ടോ. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് ആ ഒരു സാൻഡ്വിച്ച് ഫില്ലിങ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി വരുന്ന അത്രയും ഒരു മയണൈസ് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് പിള്ളേർക്കും വലിയവർക്കും ഒക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്നുകിൽ പച്ചമുളക് ചെറുതായിട്ട് പൊടിപൊടിയായിട്ട് അരിഞ്ഞിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. അപ്പോൾ നല്ലൊരു സ്പൈസി ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇത് കോൾഡ് സാൻഡ്വിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരത്തെ പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ ബ്രെഡൊന്നും ടോസ്റ്റ് ചെയ്യുന്നില്ലല്ലോ, അങ്ങനെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെഡിൻ്റെ ടെക്സ്ചർ മാറുമോ ഒന്നുമില്ല. ഇത് നല്ല ഫ്രഷായിട്ട് കുറച്ച് 5-6 മണിക്കൂറൊക്കെ ഇരിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഒരു 7:30 ആ ഒരു സമയത്താണ്. പിന്നെ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് നമുക്കങ്ങനെ ഡിന്നറൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എയർപോർട്ടിൽ നിന്നൊക്കെ കഴിക്കും. അപ്പോൾ ഇതൊന്നെങ്കിൽ ഫ്ലൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് മക്കൾസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ കുറച്ച് സ്നാക്ക് ചെയ്യണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളത് ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ തന്നെ കഴിച്ചു. പിന്നെ ഞങ്ങളൊരു ചിക്കൻ റോള് അങ്ങനെയൊക്കെ മേടിച്ചിട്ട് അത് പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചു കേട്ടോ. കാരണം ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ ഫുഡ് വാങ്ങിയാൽ അത്യാവശ്യം എക്സ്പെൻസീവാണ്. പിന്നെ അങ്ങനെ പറയത്തക്ക ഓരോ ഓപ്ഷൻസും ഇല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ മേടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി, അപ്പോൾ നമ്മളൊരു 4:00 ആകുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 4 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഒരു ചായയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ കുടിച്ച് നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ഞാൻ ഇങ്ങനെ ഫൈനലായിട്ട് എല്ലാ സ്ഥലവും ചെക്ക് ചെയ്യും കേട്ടോ. ഡോറൊക്കെ ക്ലോസ് ചെയ്തോ, ലൈറ്റ്സ് എല്ലാം ഓഫാണോ, ഹീറ്റർ ഓഫാണോ, എ സി ഓഫാണോ, അങ്ങനെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യും കേട്ടോ. അതുപോലെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറയും ഗ്യാസ്, ഹീറ്റർ ഇതെല്ലാം ചെക്ക് ചെയ്ത് ഓഫാണോ എന്ന്. അതൊരു നല്ല കാര്യമാണ്, കാരണം പലപ്പോഴും നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു സംശയം വരും, അയ്യോ ലൈറ്റ്സ് ഓഫാണോ, ഗ്യാസ് ഓഫാണോ, അങ്ങനത്തെയൊക്കെ ഒരു ഡൗട്ട്സ് നമുക്കെല്ലാവർക്കും ഇടയ്ക്കിടയെ വരാറുണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇറങ്ങുമ്പോൾ ഈ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങാതെ നമ്മൾ ഓക്കെ ഇന്നതന്നെ കാര്യങ്ങളൊക്കെ ചെയ്തോ, ലൈക്ക് ഒരു കോൺഷ്യസ് ആയിട്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ പുറത്തു പോകുമ്പോൾ മിക്കവാറും ഇങ്ങനൊരു ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോവുക. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് ക്യാബിനാണ് പോകുന്നത്. അപ്പോൾ മക്കൾസിനാണെങ്കിലും കമ്പനി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരും സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഞങ്ങളൊരു 4 മാസം മുന്നെയാണ് കേട്ടോ ഈ ഒരു കെയിൻസ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എത്ര പെട്ടെന്നാണ് സമയം പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ദാ എന്ന് പറഞ്ഞ് 4 മാസം കഴിഞ്ഞു, ഞങ്ങൾ ദേ പോകാൻ റെഡിയായി, ക്യാബിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി പിന്നെ എയർപോർട്ടിൽ 4-5 ദിവസം പാർക്ക് ചെയ്യണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതൊരു നല്ല ഓപ്ഷനായി തോന്നി, അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഞങ്ങൾ ദേ ഇവിടെ എയർപോർട്ട് എത്തി. നമ്മൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ബാഗേജിൻ്റെ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്യണം, എന്നിട്ട് ലഗേജിൻ്റെ ടാഗ് കളക്ട് ചെയ്യണം, എന്നിട്ട് നമുക്ക് ജസ്റ്റ് ലഗേജൊക്കെ ഡ്രോപ്പ് ചെയ്താൽ മതി. ഓസ്ട്രേലിയ വന്നിട്ടുള്ള ആദ്യത്തെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ് കേട്ടോ. നമ്മൾ ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സ്വയം ചെയ്യാം. നമ്മൾ ആദ്യം നമ്മുടെ ലഗേജിൻ്റെ ടാഗ് കളക്ട് ചെയ്യണം, അതൊക്കെ അറ്റാച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ബാഗേജ് ഡ്രോപ്പ് ഉണ്ട്, അവിടെ പോയിട്ട് നമ്മുടെ ചെക്ക് ഇൻ ലഗേജ് നമുക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ വെയിറ്റ് ലിമിറ്റിൻ്റെ ഉള്ളിലായിരിക്കണം നമ്മുടെ ബാഗേജ്. നമുക്ക് 20 kg ആണ്, അപ്പോൾ അപ്-21 kg കുഴപ്പമില്ല. അതിൽ കൂടുതലായാൽ നമ്മൾ ഇതിൽ നിന്നും സാധനം മാറ്റേണ്ടി വരും. അപ്പോൾ ഇതിനെ നമുക്ക് അവിടെ ചെന്നിട്ട് കളക്ട് ചെയ്താൽ മതി. ജെറ്റ് സ്റ്റാറിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് 1 hour ഡിലേ ആയിരുന്നു ഫ്ലൈറ്റ്. 8 മണീൻ്റെ ഫ്ലൈറ്റ്, 9 മണിയായപ്പോഴാണ് ടേക്ക് ഓഫ് ചെയ്തത്. പക്ഷേ ജേണിയൊക്കെ നല്ല സ്മൂത്ത് ആയിരുന്നു, നല്ല ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 3 hours ശരിക്കും ഫ്ലൈയിങ് ടൈം, പക്ഷേ താമസിച്ച് ടേക്ക് ഓഫ് ഒക്കെ ആയതുകൊണ്ട് ഒരു 2.5 hours നമ്മൾ കെയ്ൻസിലെത്തി. അതുപോലെ നമ്മൾ ഇവിടുത്തെ നമ്മുടെ കറക്കത്തിന് വേണ്ടിയിട്ട് ഒരു 8-seater കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവർ തന്നെ വന്ന് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യും. എന്നിട്ട് നമ്മൾ അവരുടെ കാർ പിക്കപ്പ് ലൊക്കേഷനിൽ പോയിട്ട് നമുക്ക് കാർ പിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഇവരുടെ പിക്കപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാം ഓൺ ടൈം ആയിരുന്നു കേട്ടോ, അവരങ്ങനെ ഒട്ടും താമസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ഈ ക്യാബിൽ ഇവരുടെ കാർ പിക്കപ്പ് സെൻറ്ററിൽ പോയി, അവിടുന്ന് നമുക്ക് നമ്മുടെ വണ്ടി കിട്ടി. ഒരു കാർണിവൽ ആയിരുന്നു കേട്ടോ, 8-seater, നല്ല കംഫർട്ടബിൾ ആയിരുന്നു.
അപ്പം ഇതിലായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള ദിവസങ്ങളിലെ കറക്കം മുഴുവൻ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു 40 മിനിറ്റ്സോളം ഡ്രൈവ് ഉണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പം ഞങ്ങൾ എയർ ബി എൻ ബി വഴി ഒരു വീടാണ് ബുക്ക് ചെയ്തത്, കുറാണ്ട എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പം കെയ്ൻസ് ആണ് നമ്മുടെ എയർപോർട്ട്, അവിടുന്ന് കുറാണ്ടയിലോട്ടൊരു 40 മിനിറ്റ്സ് ഡ്രൈവ്. അങ്ങനെ ഞങ്ങൾ എത്തിക്കിടന്നപ്പോൾ ഒരു 1:30-2 മണിയൊക്കെ ആയി കേട്ടോ. ഇതാണ് നമ്മൾ താമസിച്ച വീട്. ഇത് ശരിക്കും കാടിൻ്റെ നടുക്കുള്ള ഒരു വീടാണെന്ന് പറയാം, റോഡിനോട് ചേർന്ന് തന്നെയാണ്, പക്ഷേ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റൈലിലുള്ള വീടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു ജേണീൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഷോർട്സ് ആയിട്ട് നമ്മുടെ കെയ്ൻസിലെ വിശേഷങ്ങളും ഞങ്ങൾ പോയ സ്ഥലത്തെ കാഴ്ചകളും ഒക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.